എന്തെന്നാ ബ്ലെസ്സി ഈ കുക്കറി ഷോ തന്നെ കാണിക്കാതെ ഇടയ്ക്കൊക്കെ ഒന്ന് പുറം ലോകം കൂടെ കാണിച്ചോ. ഐ എം ദി സോറി അളിയ, ഐ എം ദി സോറി. ഈ ജോലിയും വീടും ജോലിയായിട്ട് അങ്ങ് ബിസി ആയി പോയെന്നേ. It's October guys. Finally we're entering the most awaited fall season. ഒരു 2 വീക്സും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന പച്ചപ്പും ഹരിതാപവും ഊഷ്മളതയൊക്കെ മാറി ഉരുട്ടും അന്ധകാരവും കൊടും തണുപ്പും ഒക്കെ തുടങ്ങുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് കാറ്റും വെയിലും കൊണ്ടിട്ട് നമ്മളിപ്പോൾ ഉള്ളത് ന്യൂയോർക്കിൽ നിന്ന് ഒരു 1 hour ഡ്രൈവ് ചെയ്തിട്ട് ന്യൂ ജേഴ്സിയിലെ ഗാർഡൻ ഓഫ് ലവ് എന്നുള്ള സ്ഥലത്താണ്. 4 വർഷമായ കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷത്തെ ഓർമ്മകളൊക്കെ ഒന്ന് അയവറക്കണ്ടേ. എനിക്ക് DM-ലൂടെ റീസെന്റ് കുറച്ച് കല്യാണ പ്രായമായിട്ടുള്ള പെൺകുട്ടികൾ മാരേജ് റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. ചേച്ചി, ഡു യു റിഗ്രറ്റ് ഗെറ്റിംഗ് മാരേജ്? എന്തൊരു ഭാഗ്യം ഇത്. ചേച്ചി കല്യാണം കഴിഞ്ഞ എപ്പോഴും ഇങ്ങനെ കറങ്ങി നടക്കാം. ഞാനും കല്യാണം കഴിഞ്ഞാൽ ഇങ്ങനെ കറങ്ങി നടക്കാൻ പറ്റുമോ? എനിക്ക് കല്യാണം കഴിക്കാൻ നല്ല പേടിയാ. ഞാനൊരു അടിമയായി മാറും. എനിക്ക് കുറെ പ്രപ്പോസൽസ് വരുന്നുണ്ടെന്നേ. എത്ര ഇങ്കി പിങ്കി പോങ്കി കളിച്ചിട്ടും എന്റെ ആളെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. കല്യാണം കഴിഞ്ഞപ്പം ചേച്ചിക്ക് ചേച്ചിയുടെ ഫ്രീഡം എല്ലാം നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നു. ഈ ചെക്കനോട് സംസാരിക്കുമ്പോൾ അവൻ വളരെ ടോക്സിക് ആണെന്ന് തോന്നുന്നു. അൺടോക്സിക് ആയ ചെറുക്കന്മാരെ എവിടെ കിട്ടും? അങ്ങനെ നിരവധി ചോദ്യങ്ങൾ. ആക്ച്വലി കല്യാണം കഴിക്കാൻ പോകുന്നവരുടെ മനസ്സിലുള്ള ഇങ്ങനത്തെ കുറേ ആദികൾ എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എത്രയും നേരത്തെ കല്യാണം കഴിക്കാൻ പറ്റുമോ അത്രയും അടിപൊളി. കല്യാണം കഴിച്ചതുകൊണ്ട് നിങ്ങൾ നാളെ വേറൊരാളുടെ അടിമയാവോ, ഫ്രീഡം നഷ്ടപ്പെടുവോ, നിങ്ങൾ വേറൊരാളായി മാറുമെന്നൊന്നും. പഴയ ഒരു ജനറേഷൻ വെച്ച് ഇപ്പോഴത്തെ ജനറേഷനിലെ ആണുങ്ങൾ എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നുന്നു they are much more understanding, loving, much more involved and easy to communicate. Having a husband or partner is just like having a best friend by your side. Of course, കല്യാണം കഴിച്ചതൊരു റിഗ്രറ്റേ അല്ല. Instead, it's the best thing that has happened to me.